हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 13 ഭക്തിയുത സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങൾ. അധ്യായത്തിന്റെ പേര് ഭക്തിയുത സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങൾ. ഏതൊക്കെയാണ് 5 പ്രബല രൂപങ്ങൾ? 5 പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ കാണുന്നത്. ഒന്നാമത് നമുക്ക് നോക്കാം. ഭക്തി ഫസ്റ്റത്തെ മധുരാവാസം. എന്തൊക്കെ പറഞ്ഞത്? മധുരാവാസം, ഭഗവാന്റെ വിഗ്രഹ പൂജ, ഭാഗവത പാരായണം, ഭക്തി സേവനം, ഭക്ത സേവനം, ഹരേ കൃഷ്ണ മന്ത്രജപം. ഈ 5 കാര്യങ്ങളാണ് ഭക്തിപരമായ പ്രവർത്തനങ്ങൾ ഒരു പ്രാരംഭ ഭക്തനില് പോലും ഭക്തിജന്യമായ ഹർഷോന്മാദം ഉളവാക്കാൻ പോന്നത്ര ശക്തമാണെന്ന് രൂപ ഗോസ്വാമി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ 5 കാര്യങ്ങൾ, 5 ഭക്തിജന്യമായ 5 പ്രവർത്തനങ്ങൾ, ഭക്തിപരമായിട്ടുള്ള നമ്മളെ ആ ഭക്തിയിലേക്ക് കൂടുതൽ നമുക്ക് അതിലേക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ശക്തമായിട്ടുള്ള 5 കാര്യങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? 1 മധുരാവാസം, 2 ഭഗവാന്റെ വിഗ്രഹാരാധന, ഭാഗവത പാരായണം, ഭക്തസേവനം, പിന്നെ നാമജപം. കാര്യങ്ങള് ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാ അല്ലെ. മധുരാവാസം എന്ന് വെച്ചാൽ മധുരയിൽ പോയിട്ട് താമസിക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ എന്തായിരിക്കണം? നമ്മളുടെ വീടൊരു വൃന്ദാവനം അല്ലെങ്കിൽ ഒരു മധുരയാക്കി മാറ്റണം. അതേപോലെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ വിഗ്രഹാരാധന, പിന്നെ ഭാഗവത പാരായണം. ഇപ്പൊ വിഗ്രഹാരാധന വീട്ടിൽ ഡെയിലി ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? ഡെയിലി നമ്മൾ അറ്റൻഡ് ചെയ്യുക, ഓൺലൈനിൽ മംഗളാരതി അറ്റൻഡ് ചെയ്യുക. രണ്ടാമത്തത്. 3 നേരം തുടക്കം തൊട്ട് ഭാഗവത ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും ഭഗവാൻ നമുക്ക് കുറെ കാര്യങ്ങള് നമുക്ക് അനുകൂലമാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഭക്തസേവനങ്ങൾ ചെയ്യാം, അതും നമുക്ക് കുറെ സാധിക്കുന്നതാണ് ഇവിടെ. അപ്പൊ നമുക്ക് സേവനങ്ങൾ ചെയ്യാം, പിന്നെ നാമം ജപിക്കാം. ഇതും നമുക്ക് പറ്റി. ഈ 5 കാര്യങ്ങള് നിഷ്പ്രയാസം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലെ. ഇതിലൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കാത്തതില്ല. ഇപ്പൊ നമ്മളെ വീട്ടില് ഭഗവാന്റെ വിഗ്രഹം വെച്ച് നമുക്ക് പൂജിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? ഓൺലൈനിൽ ആരതി ഒന്ന് അറ്റൻഡ് ചെയ്യാം. അത് പ്രഭുപാദർ പറയുന്നത് അങ്ങനെയാണ്. നമ്മളെ വീട്ടിലെ സാഹചര്യം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അമ്പലത്തിലെ ആരതി നമുക്ക് എന്നും അറ്റൻഡ് ചെയ്യാം. അതിനും അതേപോലെ തന്നെ ഫലാണ്. അപ്പൊ നമ്മൾ മധുരാവാസം, വിഗ്രഹാരാധന, ഭാഗവത പാരായണം, അതുപോലെ തന്നെ ഭക്തസേവനം, നാമജപം. ഈ 5 കാര്യങ്ങളാണ് ഒരു പ്രാരംഭ ഭക്തനിൽ പോലും എന്തുണ്ടാക്കും? ഭക്തിജന്യമായ ആ ഹർഷോന്മാദം ഉളവാക്കാൻ പോകുന്ന ശക്തമായ കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് അത്. 5 പ്രവർത്തനങ്ങൾ. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടു. മധുരാവാസം, വിഗ്രഹ പൂജ, ഭഗവാന്റെ വിഗ്രഹ പൂജ, ഭാഗവത പാരായണം, ഭക്തസേവനം, ഹരേ കൃഷ്ണ മന്ത്രജപം. ഈ 5 കാര്യങ്ങള്. ഭഗവത് രൂപത്തെ അഥവാ വിഗ്രഹത്തെ ആരാധിക്കുന്നതിനെ പറ്റി അദ്ദേഹം ഇങ്ങനെ പാടി. പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുള്ളയാളാണ് നീയെങ്കിൽ കേശിഘട്ട് വൃന്ദാവനത്തിലെ സ്നാനഘട്ടമാണ്. കേശിഘട്ടിയുടെ തീരത്ത് നിൽക്കുന്ന കൃഷ്ണനെ നോക്കരുത്. അദ്ദേഹം ഗോവിന്ദനാണ്. അത്യന്തം വശ്യമാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ. കയ്യിൽ ഓടക്കുഴൽ, നെറുകയിൽ മയിൽപ്പീലി, ആകാശത്തിലെ നറുനിലാവിൽ കുളിച്ച് വെട്ടിത്തിളങ്ങുന്ന തിരുവുടൽ. അപ്പോ എന്താ പറയണത്? ഭഗവത് രൂപത്തെ അഥവാ വിഗ്രഹത്തെ ആരാധിക്കുന്നതിനെ പറ്റി അദ്ദേഹം ഇങ്ങനെ പാടി. എന്താ പറഞ്ഞ? പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായുള്ള കൂട്ടുകെട്ട് നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുള്ള ആളാണ് നീയെങ്കിൽ, അപ്പൊ ഭൗതിക ലോകത്തിലെ ആ സന്തോഷം അനുഭവിക്കാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ എന്ത് ചെയ്യരുത്?
കേശിഘട്ടിന്റെ തീരത്ത് നിൽക്കുന്ന ഭഗവാനെ, കൃഷ്ണനെ നോക്കാൻ പാടില്ല. കാരണം ഭഗവാനെ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാൻ ഗോവിന്ദൻ അത്യന്തം വശ്യമായിട്ടുള്ളതാണ്. കണ്ണുകള്, കയ്യിൽ ഓടക്കുഴലുണ്ട്, മയിൽപ്പീലിയുണ്ട്, ആകാശത്തിൽ നിറനിലാവിൽ കുളിച്ച് വെട്ടിത്തിളങ്ങുന്ന തിരുവുടലാണ്. അപ്പൊ അത് കൃഷ്ണൻ അത്യന്തം ആകർഷിക്കുന്നവനാണ്. അപ്പൊ അങ്ങനെ ഭഗവാനെ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് എന്താ എന്താ പറയാ, നിനക്ക് എന്ത് അനുഭവിക്കാൻ സാധിക്കില്ല? ഭൗതിക ലോകത്തെ ചങ്ങാതികളുടെ കൂട്ടുകെട്ട് അതിൽ അനുഭവിക്കാൻ സാധിക്കില്ല. അതാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ നീ ആരെ നോക്കരുത്? ഭഗവാനെ നോക്കാനായിട്ട് പാടില്ല എന്ന് പറയാണ്. വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ളയാൾ സമൂഹത്തോടും സുഹൃത്തുക്കളോടും മറ്റുമുള്ള ബന്ധം മറക്കുമെന്ന് സാരം. അതിനാൽ വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. ക്ലബിൽ പോക്ക്, സിനിമാശാല, നൃത്തകേന്ദ്രം തുടങ്ങിയവയുടെ സന്ദർശനം, പുകവലി, മദ്യപാനം തുടങ്ങിയ അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗമാണിത്. ഇത്തരം അംഗത്വങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രീമൂർത്തിയെ പൂജിക്കുക. അപ്പോ ശ്രീമൂർത്തിയെ വീട്ടിൽ ആരാധിച്ചു കഴിഞ്ഞാല്, കൃഷ്ണന്റെ വിഗ്രഹം വീട്ടിൽ വെക്കുമ്പോ എന്താ പറഞ്ഞത്? വിഗ്രഹത്തോട് സ്നേഹം ഉണ്ടെങ്കിൽ നമുക്കറിയില്ല, ഭഗവാനോട് ആസക്തി കൂടുന്തോറും ഭൗതികതയോട് വിരക്തി വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് സ്നേഹമുള്ളയാൾക്ക് സമൂഹത്തോടും സുഹൃത്തുക്കളോടും മറ്റുമുള്ള ബന്ധം മറക്കുമെന്ന് സാരം. അതിനാൽ വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. അപ്പൊ ക്ലബിൽ പോക്ക്, സിനിമാശാല, നൃത്തകേന്ദ്രം തുടങ്ങിയവയുടെ സന്ദർശനം, പുകവലി, മദ്യപാനം തുടങ്ങിയ അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? ഇതിനൊക്കെ ചെയ്യാനായിട്ട് പുകവലി, മദ്യപാനം, ഇങ്ങനെ സിനിമാശാലയിൽ പോവാ, നൃത്തകേന്ദ്രങ്ങൾ, ഇങ്ങനെയൊക്കെ സ്ഥലത്ത് പലതരത്തിലുള്ള വങ്കത്തരങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? ഭഗവാനെ പൂജിച്ചാൽ മതി. ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും ഉള്ളൊരു എന്താ പറയാ, ഒരു മാർഗമാണെന്നാണ് പറയുന്നത് ഭഗവാനെ. കാരണം ഭഗവാൻ ആരാധിക്കുമ്പോൾ നമുക്ക് ഭൗതികതയോട് വിരക്തി വരും, ഭഗവാനോട് ആസക്തി വന്നുകൊണ്ടിരിക്കും. രൂപഗോസ്വാമി തുടർന്നു, എന്റെ വങ്കനായ സുഹൃത്തെ, ഫലകാംക്ഷയോടുള്ള കർമ്മങ്ങളുടെ ഫലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെയും എല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടൊക്കെ കേട്ടിരിക്കുമല്ലോ. ഇനി ഇപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുമെന്ന കാര്യം തീർച്ചയായും. അപ്പോ ഭഗവാന്റെ ദശമസ്കന്ധത്തിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ ദശമസ്കന്ധത്തിൽ ഫലകാംക്ഷയുടെ കർമ്മങ്ങളുടെ ഫലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടൊക്കെ കേട്ടിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുന്നുള്ള കാര്യം തീർച്ചയായും. അപ്പൊ ഇവിടെ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് പറയുന്നത് ഏത് ഗ്രന്ഥത്തിലാണ്, ഏത് സ്കന്ധത്തിലാണ്? ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലാണ് ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്നത്. അപ്പൊ ഫലകാംക്ഷയോടുള്ള കർമ്മങ്ങളുടെ ഫലവും സാമ്പത്തിക നേട്ടവും മുക്തിയും എല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങൾക്ക് ഒട്ടേറെ, നമുക്ക് ഭാഗവതം വായിക്കും തോറും നമുക്ക് അതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇനിയിപ്പോൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ദശമസ്കന്ധത്തിലൂടെ അപ്പൊ എന്താ ചെയ്യുന്നത്? അത് നമുക്ക് നമ്മളെ ഹൃദയത്തിലേക്ക് എത്താണ് ചെയ്യുന്നത്. ഇത് വായിക്കും തോറും നമുക്ക് നമ്മളെ ഹൃദയത്തിലാണിത് ഏൽക്കുന്നത്. സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുള്ളവർക്ക് ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാൻ സാധിക്കില്ല? സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ എറിഞ്ഞു കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഭാഗവതം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്ത്? സാമ്പത്തികമായ ലാഭം, പിന്നെ അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, അതായത് ചെയ്യുന്ന കർമ്മത്തിന് ഫലം ആഗ്രഹിക്കുക, പിന്നെ സായുജ്യ മുക്തി അല്ലെ? സായുജ്യ മുക്തി എന്ന് വെച്ചാൽ ഭഗവാന്റെ ഒരു രൂപത്തിനല്ല, ഒരു പ്രകാശത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അങ്ങനെ ഈ സായുജ്യം, ഇതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് മനസ്സിലാകില്ല? ഭാഗവതം മനസ്സിലാക്കില്ല. ഇതൊക്കെ എറിഞ്ഞു കളഞ്ഞാൽ, ഇതിനൊക്കെ ചപ്പുചവറ് പോലെ എറിഞ്ഞു കളഞ്ഞാൽ മാത്രമേ ഭാഗവതം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. മൂന്നാമത്തെ ആൻസർ ആണത്. പിന്നെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് മാത്രമാണ് ഭാഗവതം പറയുന്നത്.
പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ട് ശ്രീമദ് ഭാഗവതം പഠിക്കുന്നയാളിന് മാത്രമേ ദശമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ പരിത്യാഗത്തിന്റെ സത്ത അത് ഉൾക്കൊണ്ടാൽ മാത്രമേ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. പൊതുവെ ആളുകൾ സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയോട് ആകർഷിക്കപ്പെടുന്നു. ഈ ഭൗതിക മാലിന്യങ്ങൾ വളർത്താൻ വിശദമായ ക്രമീകരണങ്ങളും ഊർജ്ജസ്വലമായ പ്രയത്നങ്ങളും അവർ ചെയ്യാറുണ്ട്. എന്നാൽ രാധയുടെയും കൃഷ്ണന്റെയും ശ്രീമൂർത്തികളെ ദർശിക്കുകയെന്നാൽ ഭൗതിക സമ്പർക്കത്തിനുള്ള പ്രയത്നങ്ങൾ മറന്നുകളയുക എന്നാണ്. സൗഹൃദം, സ്നേഹം എന്നിങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പുകഴ്ത്തുകയും ശ്രീമൂർത്തിയുടെ അതായത് ഗോവിന്ദന്റെ സാന്നിധ്യത്തെ ഇകഴ്ത്തുകയുമാണ് ചെയ്യുന്നതായി തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. അതായത് പൊതുവെ ആളുകള് സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയോട് ആകർഷിക്കപ്പെടാണ് ചെയ്യുന്നത്. ഈ ഭൗതിക മാലിന്യങ്ങൾ വളർത്താൻ വിശദമായ ക്രമീകരണങ്ങളും ഊർജ്ജസ്വലമായ പ്രയത്നങ്ങളും അവർ ചെയ്യാറുണ്ട്. എന്നാൽ അപ്പൊ ഈ തരത്തിലുള്ള നമ്മളെ എന്താ പറയാ മാലിന്യങ്ങൾ വളർത്താൻ വേണ്ടിയിട്ട് നമ്മള് അതിന് കുറെ പ്രയത്നങ്ങൾക്കും ക്രമീകരണങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ രാധയുടെയും കൃഷ്ണന്റെയും ശ്രീമൂർത്തികളെ ദർശിക്കുക എന്നാൽ ഭൗതിക സമ്പർക്കത്തിനുള്ള പ്രയത്നങ്ങൾ മറന്നു കളയുക. അപ്പൊ രാധയുടെയും കൃഷ്ണന്റെയും വിഗ്രഹം അല്ലെങ്കിൽ മൂർത്തികളെ ദർശിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ഭൗതിക സമ്പർക്കത്തിനുള്ള പ്രയത്നങ്ങള് മറന്നു കളയുക എന്നാണ് അർത്ഥം. സൗഹൃദം, സ്നേഹം എന്നിങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പുകഴ്ത്തുകയും ശ്രീമൂർത്തിയുടെ അതായത് ഗോവിന്ദന്റെ സാന്നിധ്യത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നതായി തോന്നുന്ന മട്ടിലാണ് ഒരു മിനിറ്റ് ഇകഴ്ത്തുകയും തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. പുകഴ്ത്തേണ്ടവയെ ഇകഴ്ത്തുകയും ഇകഴ്ത്തേണ്ടവയെ പുകഴ്ത്തുകയും ചെയ്യുന്ന തോന്നൽ മട്ടിലാണ് ഇവിടുത്തെ അന്യോപദേശത്തിന്റെ ഘടന. അപ്പൊ പുകഴ്ത്തേണ്ടതിന് നമ്മൾ എന്താണ് ഇകഴ്ത്താണ്, ഇകഴ്ത്തേണ്ടതിന് പുകഴ്ത്താണ്. അങ്ങനെ തോന്നുന്ന വിധത്തിലാണ് ഇവിടുത്തെ അന്യാപദേശത്തിന്റെ ഘടന. ഭൗതിക സൗഹൃദം, സ്നേഹം, സമൂഹം എന്നീ അംഗത്വങ്ങൾ മറക്കണമെങ്കിൽ ഗോവിന്ദന്റെ ശ്രീമൂർത്തിയെ ദർശിക്കണം എന്നാണ് പദ്യത്തിന്റെ യഥാർത്ഥ പൊരുൾ. അപ്പൊ അതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? നമ്മൾ ഭൗതികമായിട്ടുള്ള സൗഹൃദം, സ്നേഹം, സമൂഹം എന്നീ അംഗത്വങ്ങൾ മറക്കണമെങ്കിൽ ഗോവിന്ദന്റെ ശ്രീമൂർത്തിയെ ദർശിക്കണം എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന്റെ അതീന്ദ്രിയ സ്വഭാവവും രൂപഗോസ്വാമി വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഭക്തൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, എന്റെ കണ്ണീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. എനിക്ക് വീട്ടിൽ മൗനമായിരിക്കാൻ വയ്യ. എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണമെന്ന് സാരം. അതായത് കൃഷ്ണാവബോധത്തിൽ തൽപരനാകണമെന്നർത്ഥം. അപ്പൊ എന്താ പറഞ്ഞ കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന്റെ അതീന്ദ്രിയ സ്വഭാവം രൂപഗോസ്വാമി പറയുന്നത് എങ്ങനെയാണ് ഇവിടെ? ഒരു ഭക്തൻ ഒരിക്കൽ പറയുന്നത് എന്താണ്? കണ്ണീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ് ഭൗതികതയോട് പതുക്കെ വിരക്തി വന്നു തുടങ്ങി. അപ്പൊ എനിക്ക് വീട്ടിൽ മൗനമായിരിക്കാൻ വയ്യ. എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണം എന്ന് സാരം. അതായത് കൃഷ്ണാവബോധത്തിൽ തൽപരരാകണം എന്നർത്ഥം. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് പിന്നെന്താണ് നമുക്ക് പിന്നെ നിഷ്ക്രിയത്വമായിട്ട് അല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കാൻ നമുക്ക് തോന്നുന്നില്ല. നമുക്ക് എന്താണ് നമുക്ക് മിണ്ടാതിരിക്കാൻ, നമുക്ക് വീണ്ടും ചെയ്യാനായിട്ട് തോന്നിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴാണ് ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടുന്നത്? അപ്പൊ നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം കൂടുതൽ നമുക്ക് എന്തിലേക്ക് താല്പര്യം വരാണ്? ആ കൃഷ്ണാവബോധത്തിലേക്ക് കൂടുതൽ നമുക്ക് താല്പര്യം വന്നുകൊണ്ടിരിക്കും. മഹാമന്ത്രം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചും ഒരു പ്രസ്താവമുണ്ട്. സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണക്കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങൾ തടഞ്ഞിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകുന്നു. അപ്പൊ മഹാമന്ത്രം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് ഒരു പ്രസ്താവം എന്താ പറയുന്നത്? സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണകമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. അപ്പൊ
ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുന്ന നാരദ മാസ്റ്ററുടെ കയ്യിലെ വീണയുടെ ആ കമ്പനങ്ങള്, വീണ കമ്പികളുടെ കമ്പനങ്ങള് പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയും. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? ഭഗവാനിലേക്ക് അടുക്കും തോറും പതുക്കെ പതുക്കെ ആ ഭൗതിക സുഖത്തോടുള്ള ആസക്തി ഇല്ലാതാകാണ് ചെയ്യുന്നത്. ശ്രീല രൂപഗോസ്വാമി മഥുരാ മണ്ഡലത്തെ ഇങ്ങനെ വർണ്ണിക്കുന്നു. പക്ഷികളുടെ കളപൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മകൾ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു. മഥുരാ മണ്ഡലത്തിലേക്ക് ഇവിടെ എന്താ പറഞ്ഞത്? ശ്രീല രൂപഗോസ്വാമി മഥുരാ മണ്ഡലത്തെ കുറിച്ച് വർണ്ണിക്കുന്നതാണ്. പക്ഷികളുടെ കളപൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഓർക്കാണ്. രൂപഗോസ്വാമി പറയാണ്, ഈ ഓർമ്മകൾ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. മഥുരാ മണ്ഡലത്തിലേക്കും വൃന്ദാവനത്തിലെയും ഈ അനുഭവം ഭക്തന്മാരല്ലാത്തവർക്ക് പോലും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇത് ഭക്തന്മാർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും ഇത് ഉണ്ടാകാറുണ്ട്. ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്നത്ര മനോഹരമാണ് യമുനാ തീരത്ത് 84 ചതുരശ്ര മൈൽ വിസ്താരത്തിലുള്ള മഥുരാ മണ്ഡലം. അപ്പൊ ഭൗതിക ലോകത്തിലേക്ക് ഒട്ടും മടങ്ങണ്ട, ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്ന അത്ര മനോഹരമാണെന്ത് യമുനാ തീരത്ത് എന്നാണ് 84 ചതുരശ്ര മൈൽ വിസ്താരമുള്ള മഥുരാ മണ്ഡലം. രൂപഗോസ്വാമിയുടെ പ്രസ്താവം യഥാർത്ഥത്തിൽ മധുരയുടെയും വൃന്ദാവനത്തിന്റെയും സാക്ഷാത്കൃത വർണ്ണനയാണ്. അപ്പൊ രൂപഗോസ്വാമി ഈ പ്രസ്താവിക്കുന്നതാണ് മധുരയുടെയും വൃന്ദാവനത്തിന്റെയും സാക്ഷാത്കൃത വർണ്ണനയാണ്. അതിനെ സാക്ഷാത്കരിക്കാനുള്ള ആ ഒരു വർണ്ണനയാണ് ആര് പറയുന്നത്? ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. മഥുരയും വൃന്ദാവനവും സർവാതിശയായ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഈ വിശേഷണങ്ങൾ തെളിയിക്കുന്നത്. അപ്പൊ അത്രയും നമുക്ക് അതിശയിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്താണ് അത് ഈ മഥുരയും വൃന്ദാവനവും സ്ഥിതി ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഈ സ്ഥലത്ത് നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങൾ മഥുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മൾ ഉണർത്തപ്പെടുന്നുണ്ട്. അപ്പൊ ഈ സ്ഥലങ്ങളെ തന്നെ പറയുന്നത് എന്താണ്? മഥുര വൃന്ദാവനം സർവാതിശയായ സ്ഥലത്താണ് എന്ന് പറയുന്നത്. ഇത് വിശേഷാൽ തെളിയിക്കുന്നു. ഇല്ലെങ്കിൽ ഈ സ്ഥലത്ത് നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങൾ ആവാഹിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഉണ്ടാകുന്നത് അല്ലെ? കാരണം ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലമാണ്, ഭഗവാൻ ഓടിക്കളിച്ച് നടന്ന സ്ഥലമാണ്. അപ്പൊ അതിൻ്റെതായ രീതിയിലുള്ള ഒരു പ്രത്യേകത, ഒരു ഉണർവ് എല്ലാവരിലും ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങൾ മഥുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇത് വരുന്നു, ഭക്തന്മാർക്ക് എല്ലാവർക്കും പോലും ഇത് ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള ഈ പ്രസ്താവനകൾ അതിശയോക്തിപരമെന്ന് തോന്നിയേക്കാം. എന്നാൽ ഇതിൽ അതിശയോക്തി സ്പർശമേ ഇല്ല. മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് പല ഭക്തന്മാർക്കും ഇത്തരം സമ്പർക്കത്തിന്റെ ഫലമുണ്ടായത് വളരെ പെട്ടെന്നായിരുന്നു. എല്ലാവർക്കും ഇത് സാധിച്ചിട്ടില്ലെങ്കിലും, ഉദാഹരണത്തിന് ക്ഷേത്രത്തിലെ സുഗന്ധ വസ്തുക്കൾ കാണിച്ച നിമിഷത്തിൽ തന്നെ കുമാരന്മാർ ഭക്തന്മാരായി തീർന്നു. കൃഷ്ണനെ കുറിച്ച് കേട്ട നിമിഷത്തിൽ തന്നെ തന്റെ സുന്ദരിയായ കാമുകിയെ പോലും ഉപേക്ഷിച്ച് വില്ലമംഗലം ഠാക്കൂർ മധുരയിലും വൃന്ദാവനത്തിലും എത്തി ഒരു തികഞ്ഞ വൈഷ്ണവനായി മാറി. അപ്പോ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ എന്താ പറഞ്ഞത്? അതിശയപരമായിട്ട് തോന്നിയേക്കാം. പക്ഷെ ഇതില് അതിശയിക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ്. കാരണം ഇതിന് ഉദാഹരണം പറയുന്നത് സുഗന്ധ വസ്തുക്കൾ, ഭഗവാന് സമർപ്പിച്ച ആ സുഗന്ധ വസ്തുക്കള് സ്മെല്ല് ചെയ്ത് അപ്പൊ തന്നെ കുമാരന്മാരായി മാറി, ഭക്തന്മാരായിട്ട് മാറി. അതേപോലെ തന്നെ ഭഗവാനെ കുറിച്ച് കേട്ട ആ നിമിഷത്തിൽ തന്നെ വില്ലമംഗലം തന്റെ സുന്ദരിയായ കാമുകി ഉപേക്ഷിച്ച് മധുരയിലേക്കും വൃന്ദാവനത്തിലേക്കും എത്തി ഒരു വൈഷ്ണവനായിട്ട് മാറി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് കേട്ട മാത്രയിൽ തന്നെ ഓരോരുത്തർക്കും എന്താണ് പലതരത്തിലുള്ള മാറ്റങ്ങള് ഉണ്ടായി. ഇതൊന്നും കഥയോ അതിശയോക്തിയോ അല്ല, അവയെല്ലാം വസ്തുതകളാണ്. എല്ലാ ഭക്തന്മാർക്കും ഇതുപോലെ അനുഭവം ഉണ്ടായി കൊള്ളണമെന്നില്ല. ഇനി ലേശം അതിശയോക്തി പരമാണെങ്കിൽ തന്നെ ക്ഷണികമായ ഭൗതിക സൗന്ദര്യത്തിൽ നിന്ന് കൃഷ്ണാവതാരത്തിന്റെ നിത്യ സൗന്ദര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി അവയെ യഥാർത്ഥമായി കണക്കാക്കണം. അതേസമയം സ്വതേ കൃഷ്ണാവബോധമായി സമ്പർക്കമുള്ള ഒരാളിനെ ഈ വിവരിച്ച അനുഭവങ്ങളൊന്നും അസാധാരണമല്ലതാനും. അപ്പൊ അവിടെ എന്താ പറഞ്ഞ, ഇതൊന്നും ഒരു അതിശയിക്കുന്ന കാര്യങ്ങൾ എന്നല്ല, ഇതൊക്കെ വസ്തുതകളാണ്. എല്ലാ ഭക്തന്മാർക്കും ഈ അനുഭവം ഉണ്ടായിരിക്കണം എന്നില്ല. ഇനി ലേശം അതിശയോക്തി പരമാണെങ്കിൽ തന്നെ ക്ഷണികമായ ഈ ഭൗതിക
ക്ഷണികമായ ഭൗതിക സൗന്ദര്യത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിന്റെ നിത്യ സൗന്ദര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി അവയെ യഥാർത്ഥമാക്കി മാറ്റണം. അപ്പൊ അഥവാ നമുക്കത് അതിശയോക്തിപരമാണെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭൗതികമായ സൗന്ദര്യത്തിൽ നിന്ന്, അത് നമുക്കറിയാം ക്ഷണികമായിട്ടുള്ളതാണെന്ന്, അതിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ ഇതിലേക്ക് തിരിച്ചുവിടണം. നമ്മളെ യഥാർത്ഥത്തിലുള്ള സൗന്ദര്യത്തിൽ, അതായത് നിത്യ സൗന്ദര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതേസമയം കൃഷ്ണാവബോധമുള്ള സമ്പർക്കമുള്ള ഒരാളിന് ഈ വിവരങ്ങൾ അനുഭവങ്ങളും അസാധാരണമല്ല. പക്ഷെ കൃഷ്ണാവബോധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി, ഭഗവാനെ കുറിച്ച് അറിഞ്ഞൊരു വ്യക്തിക്ക് ഈ അനുഭവങ്ങളൊന്നും അസാധാരണമല്ല, സാധാരണയായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായി പാലിക്കുന്നവർക്ക് ക്രമേണ ഭക്തിയുടെ സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണതയുടെ വിധാനത്തിലെത്താൻ സാധിക്കുമെന്ന് ചില പണ്ഡിതന്മാർ വാദിക്കുന്നു. എന്നാൽ പ്രാമാണികന്മാർ ആരും ഈ വാദത്തെ അംഗീകരിക്കുന്നില്ല. വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായി പാലിക്കുന്നവർക്ക് ക്രമേണ ഭക്തിയുടെ സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണതയുടെ വിധാനത്തിലെത്താൻ സാധിക്കുമെന്ന് ചില പണ്ഡിതന്മാർ വാദിക്കുന്നു. എന്നാൽ പ്രാമാണികന്മാർ ഇതൊന്നും ഈ വാദഗതി അംഗീകരിക്കുന്നില്ല. അപ്പൊ വർണ്ണാശ്രമ തത്വങ്ങള് ക്രമേണ കർശനമായിട്ട് പാലിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നവരാണത്? ക്രമേണ ഭക്തിയുടെ സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണത നേടാൻ സാധിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, നേരെ തിരിച്ചാണല്ലേ. ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യുന്നതെന്ന് എന്താണ്? ബാക്കി എല്ലാതും നമുക്ക് സാധിക്കും. പക്ഷെ വർണ്ണാശ്രമ തത്വങ്ങൾ പാലിച്ച് നമുക്ക് എന്തെത്താൻ സാധിക്കില്ല? ഭക്തിയുടെ സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. ശ്രീമദ് ഭാഗവതം 11:20-9 ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാൻ പറയാണ്, പ്രചോദിതനായി എന്റെ ലീലാവിലാസങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നത് വരെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കുന്നത് കൊള്ളാം. എന്ന് വെച്ചാൽ സാമ്പത്തിക ലാഭത്തിനും ഇന്ദ്രിയ സംതൃപ്തത്തിനും മുക്തിക്കുമെല്ലാം ഉതകുന്ന പരമായ അനുഷ്ഠാനങ്ങളാണ് വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സമ്പ്രദായം. കൃഷ്ണാവബോധം വളർത്തിയെടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ കൊള്ളാം. വാസ്തവത്തിൽ മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണാവബോധത്തിലേക്ക് അടുപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. എന്നാൽ പരപേക്ഷ കൂടാതെ തന്നെ കൃഷ്ണപ്രേമം വികസിച്ച ഒരാൾ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭാഗവതം 11 സ്കന്ധം 20-9 ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചും പ്രവർത്തനങ്ങളെ കുറിച്ചും കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നത് വരെ എന്ത് ചെയ്യണം? വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കണം. കാരണം അത് നമ്മൾ എന്തിലേക്ക് നയിക്കും? കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. നമ്മളെ ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴികളാണ് അതൊക്കെ. എന്ന് വെച്ചാൽ സാമ്പത്തിക ലാഭത്തിനും ഇന്ദ്രിയ സംതൃപ്തിനും മുക്തിക്കുമെല്ലാം ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളാണ് വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പൊ വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മള് മുക്തിക്ക് വേണ്ട കാര്യങ്ങള് നമ്മള് ഇന്ദ്രിയ സംതൃപ്തി, സാമ്പത്തിക ലാഭത്തിനും ഇന്ദ്രിയ സംതൃപ്തനത്തിനും മുക്തിക്കുമെല്ലാം ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മള് വർണ്ണാശ്രമ ധർമ്മങ്ങൾ ചെയ്ത് നമുക്ക് എന്തുണ്ടാകാണ്? നമ്മൾ പതുക്കെ നമ്മൾ ആ ധർമ്മങ്ങൾ പാലിച്ച് ക്രമേണ നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന്റെ ആ വഴികളിലേക്ക് എത്താനായിട്ട് സാധിക്കും. അങ്ങനെ കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? ഇത് പാലിച്ചു കൊണ്ടിരിക്കണം. 4ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ആണത്. കൃഷ്ണാവബോധം വളർത്തിയെടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ കൊള്ളാം. വാസ്തവത്തിൽ മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണാവബോധത്തിലേക്ക് അടുപ്പിക്കാനുള്ള ഉദ്ദേശിച്ചുള്ളതാണ്. എന്നാൽ പരപേക്ഷ കൂടാതെ തന്നെ കൃഷ്ണപ്രേമം വികസിച്ചിട്ടുള്ള ആൾ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ ഈ പറഞ്ഞ വർണ്ണാശ്രമ ധർമ്മങ്ങളെല്ലാം വാസ്തവത്തിൽ എന്തിനുള്ളതാണ്? കൃഷ്ണാവബോധത്തിലേക്ക് അടുപ്പിക്കാനുള്ളതാണ് നമ്മള്. പക്ഷെ ഈ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട എങ്ങനെയാണല്ലേ? കൃഷ്ണപ്രേമം വികസിച്ചിട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ എത്തിയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഈ പറയുന്ന ധർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മനസ്സിലാകുന്നുണ്ടല്ലോ ഇത്? വേറെ പറയേണ്ട ആവശ്യമുണ്ടോ ഇതിലെന്തെങ്കിലും? നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ പറഞ്ഞല്ലോ, അതിൽ ഫസ്റ്റ് പറഞ്ഞത് പാരഗ്രാഫ് മൊത്തം എഴുതണോ? അതില് ഇത്രയും മതിയല്ലോ. ഭഗവാന്റെ എന്താ പറയുക, ലീലാവിലാസങ്ങളും പ്രവർത്തനങ്ങളെ കുറിച്ച് കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നത് വരെ എന്ത് ചെയ്യണം പറഞ്ഞത്? വർണ്ണാശ്രമ ധർമ്മങ്ങള് പാലിച്ചു കൊള്ളണം എന്നല്ലേ പറയണേ?
അങ്ങനെ പറയുന്നത്. പാരഗ്രാഫ് മുഴുവൻ എഴുതണ്ട, എഴുതി വെക്കണമെങ്കിൽ എഴുതണ്ട, അത്ര എഴുതിയാൽ മതിയോ അതിലുള്ളത്. മനസ്സിലാക്കാൻ വേണ്ടിട്ട് എഴുതണമെങ്കിൽ എഴുതിയാൽ മതി, അല്ലാതെ പഠിക്കാൻ വേണ്ട അത്രയും. ഹരേ കൃഷ്ണ. അധ്യായം 14 ഭക്തിപരമായ യോഗ്യതകൾ. 14ാമത്തെ അധ്യായത്തില് ഭക്തിപരമായിട്ടുള്ള യോഗ്യതകളെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഭക്തി സേവനത്തിലൂടെ മാത്രമേ എന്നെ മനസ്സിലാക്കാനാകൂ എന്ന്. ഇപ്പൊ ഗീതയുടെ തുടക്കത്തില് അർജുനനോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഭഗവാൻ എന്തുകൊണ്ടാണ് നിനക്ക് ഞാൻ ഭഗവത്ഗീത പറഞ്ഞു തന്നത്, നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് ഈ രഹസ്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരുന്നതെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വൈദിക ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാനെ കുറിച്ച് അറിയുക എന്നതാണ്. അപ്പൊ ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ വൈദിക ജ്ഞാനം എന്നാൽ എന്താ അർത്ഥാക്കുന്നത്, ഭഗവാനെ കുറിച്ച് അറിയുക എന്നതാണ് വൈദിക ജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒന്നാമത്തതിന്റെ ആൻസർ വൈദിക ജ്ഞാനം ഭഗവാനെ കുറിച്ച് അറിയുക എന്നതാണ്. അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ പ്രവേശിക്കാനുള്ള മാർഗം ഭക്തിയുടെ സേവനവും ആധികാരിക മതഗ്രന്ഥങ്ങളെല്ലാം ഈ കാര്യം അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ആ ലോകത്തിലേക്ക് അല്ലെ, ഭഗവാന്റെ രാജ്യത്തേക്ക്, നമ്മളെ ചിന്താമണി ധാമത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് എത്താൻ നമുക്ക് എന്താ വേണ്ടത്, ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. താത്വിക ഗവേഷണത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിൽ അവർക്ക് ഭക്തിയുടെ ഹർഷോന്മാദം വളർത്താൻ കഴിയാതെ പോകുന്നു. താത്വിക ഗവേഷണത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിൽ അവർക്ക് ഭക്തിയുടെ ഹർഷോന്മാദം വളർത്താൻ കഴിയാതെ വരുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാന്റെ രാജ്യത്തിലേക്ക്, ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ആധികാരിക മതഗ്രന്ഥങ്ങളെല്ലാം ഇത് അംഗീകരിക്കുന്നുണ്ട്. ഈ താത്വികമായിട്ടുള്ള ഗവേഷണത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിൽ എന്താ സംഭവിക്കുന്നത്, ഭക്തിയുടെ ഹർഷോന്മാദം വളർത്താൻ കഴിയാതെ പോകാണ് ചെയ്യുന്നത്. ആ ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നില്ല. ശ്രീമദ് ഭാഗവതം 11ാം സ്കന്ധം 20ാം അധ്യായം 31 ഭഗവാൻ പറയുന്നു. എന്താണ് പറയുന്നത്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എന്റെ സേവനം ഗൗരവമായി എടുക്കുന്നവർക്ക് ദാർശനികാഭ്യൂഹങ്ങളും കൃത്രിമമായ ത്യാഗവും ഒരു തരത്തിലും ഗുണം ചെയ്യുന്നില്ല. എന്റെ ഭക്തനായി തീരുന്നതോടെ ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം താനേ കൈവന്നുകൊള്ളും. പരമസത്യം എന്തെന്നറിയാൻ വേണ്ട ജ്ഞാനവും അതോടെ സംജാതമാകും. ഭക്തിയുടെ സേവനത്തിന്റെ പരീക്ഷണം അതാണ്. ഭക്തൻ ഒരിക്കലും ഇരുട്ടിൽ തപ്പേണ്ടി വരില്ല, കാരണം അവന്റെ ഉള്ളിൽ ഭഗവാൻ തന്നെ പ്രകാശം പരത്തുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത്, ഭഗവാന്റെ സേവനം ഗൗരവമായി എടുക്കുന്നവർക്ക് ദാർശനിക അഭ്യൂഹങ്ങളും കൃത്രിമമായ ത്യാഗവും ഒരിക്കലും ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. കാരണം ഭഗവാന്റെ ഭക്തനായിട്ട് തീർന്നു കഴിഞ്ഞാല് ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം തന്നെത്താനെ കൈകൊള്ളും. കാരണം ഭഗവാന്റെ ഭക്തനാണെങ്കിൽ ഭൗതികമായ സുഖത്തിന്റെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം തന്നെത്താനെ കൈവരും. പരമസത്യം എന്തെന്നറിയാൻ വേണ്ട ജ്ഞാനവും അതോടെ സംജാതമാകും. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, കൃത്രിമമായിട്ട് ത്യാഗം ഒരിക്കലും ഗുണം ചെയ്യുന്നില്ല. ഭഗവാന്റെ ഭക്തനായി തീർന്നു കഴിഞ്ഞാൽ ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം തന്നെത്താനെ കൈവരികയും ചെയ്യും. പരമസത്യം എന്തെന്നറിയാൻ വേണ്ട ജ്ഞാനവും അതോടെ സംജാതമാകാണ്. ഭക്തിയുടെ സേവനത്തിന്റെ പരീക്ഷണം അതാണ്. ഭക്തൻ ഒരിക്കലും ഇരുട്ടിൽ തപ്പേണ്ടി വരില്ല, കാരണം അവന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഭഗവാൻ, പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ എന്താണ്, അവന് വേണ്ട പ്രകാശം പരത്തും. രണ്ടാമത്തെ കഴിഞ്ഞു. അടുത്തത് ഭഗവാന്റെ ഉപദേശം. 11ാം സ്കന്ധം 20 32-33 ശ്ലോകത്തിൽ പറയുന്നത്, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും തപോനുഷ്ഠാനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ലാഭവും ദാർശനിക വിജ്ഞാനത്തിന്റെ സംസ്കാരം, ത്യാഗം, യോഗ സാധനങ്ങൾ, ദാനധർമ്മങ്ങൾ തുടങ്ങിയവയിൽ നിന്നുണ്ടാകുന്ന നേട്ടങ്ങളും എന്റെ ഭക്തന്മാർക്ക്, അതായത് സ്നേഹപൂർവ്വം എന്നെ സ്നേഹിക്കുന്നവർക്ക് സ്വയമേ കൈവന്നു ചേരും. അപ്പൊ എങ്ങനെ പറയണത്, ഭഗവാൻ പറയാണ് ഇവിടെ തപോനുഷ്ഠാനങ്ങള്, പിന്നെ അതുപോലെ തന്നെ അതിൽ നിന്നുണ്ടാകുന്ന ലാഭം, ദാർശനിക വിജ്ഞാനത്തിന്റെ സംസ്കാരം, ത്യാഗം, യോഗ സാധനങ്ങള്, ദാനധർമ്മങ്ങള്, ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന നേട്ടം എന്തുവരും, ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക്, സ്നേഹപൂർവ്വം ഭഗവാനെ സേവിക്കുന്നവർക്ക് തന്നെത്താനെ കൈവരും. നമ്മൾ ഭഗവത്ഗീതയിലും പറയുന്നുണ്ടല്ലത്, നമ്മള് എന്താ പറയാ, തപോനുഷ്ഠാനങ്ങള്, പിന്നെ യജ്ഞം, ദാനം, ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം, ദാനധർമ്മങ്ങളും യജ്ഞങ്ങളും ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം എന്റെ ഭക്തന്മാർക്ക്, അതായത് സ്നേഹപൂർവ്വം ഭഗവാനെ സേവിക്കുന്നവർക്ക് തന്നെത്താനെ കൈവരുന്ന ഭാഗവതം 11ാം സ്കന്ധം 20 32-33 ശ്ലോകങ്ങളിൽ ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. മൂന്നാമത്തതിന്റെ ആൻസർ ആയിരുന്നത്. അടുത്തത്, പക്ഷെ അവനിൽ നിന്ന് എനിക്ക് ഭക്തിയുടെ സേവനം നടത്തുന്നതിൽ കവിഞ്ഞൊന്നും വേണ്ട. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുക എന്നതുപോലെയുള്ള ഭൗതിക ലാഭമോ അതല്ലെങ്കിൽ വൈകുണ്ഠ ലോക
പ്രാപിക്കുക എന്നതുപോലെയുള്ള ആത്മീയ ലാഭം ആഗ്രഹിക്കുന്ന ഭക്തന് എന്റെ അഹേതുകമായ കാരുണ്യം വഴി എല്ലാ ആഗ്രഹങ്ങളും കൈവരും. പിന്നെന്താ പറയുന്നത്, ഭഗവാൻ ആ ഭക്തനിൽ നിന്ന് ഭക്തിയുടെ സേവനത്തിൽ നടത്തുന്നതിൽ കവിഞ്ഞ് ഭഗവാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല ഭക്തനിൽ നിന്ന്. പിന്നെ പറഞ്ഞ ഉപരിലേഖകൾ ഉയർത്തപ്പെടുക എന്നതുപോലെയുള്ള ഭൗതിക ലാഭമോ വൈകുണ്ഠ ലാഭമോ പ്രാപിക്കുക എന്നതുപോലെയുള്ള ആത്മീയ ലാഭം ആഗ്രഹിക്കുന്ന ഒരു ഭക്തന് ഭഗവാന്റെ കാരുണ്യം എല്ലാ ആഗ്രഹങ്ങളും കാരുണ്യം വഴി നിന്നാണ് എല്ലാ ആഗ്രഹങ്ങളും കൈവരിക്കാനായിട്ട് ഒരു ഭക്തന് സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ ആ ഭക്തന്റെ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കാനായിട്ട് ഭഗവാന്റെ കാരുണ്യം വഴി നടക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. സത്യത്തിൽ കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ടുവരുന്ന ഭക്തന് തുടർന്നും ഭൗതിക സുഖാനുഭവങ്ങളോട് ആസക്തി നിലനിൽക്കുന്നുവെങ്കിൽ ഉത്തമനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിട്ടയായ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചാൽ ആ പ്രവണതയിൽ നിന്ന് അയാൾ താമസിയാതെ വിമുക്തനാകാം. അപ്പൊ കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ട് വരുമ്പോഴും തുടർന്ന് എന്താ പറയാ ഭൗതികമായ അനുഭവങ്ങളോട് ആസക്തി ഉണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ആരുടെ സഹായം നേടാം? ഒരു ഗുരുവിന്റെ സഹായം നേടാം. ആ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിട്ടയായിട്ട് നമ്മൾ അനുഷ്ഠിച്ചു പോരുമ്പോൾ നമുക്ക് ആ പ്രവണതയിൽ നിന്ന് താമസിയാതെ പതുക്കെ നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. ഭൗതിക സുഖാനുഭവങ്ങൾക്ക് ഭൂതികൾക്ക് വേണ്ടിയുള്ള ആസക്തി ഒരിക്കലും അംഗീകരിക്കരുതെന്നും കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളണമെന്നാണ് ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശം. അപ്പൊ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആസക്തി അതിനൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല. പിന്നെ കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളാൻ വേണം. അതാണ് രൂപഗോസ്വാമി പറയുന്നത്, നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള നമ്മളുടെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ഇന്ത്യ സുഖങ്ങളുടെ ആസക്തി നമ്മൾ എന്ത് ചെയ്യാം? അത് അംഗീകരിക്കാതിരിക്കുക, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട സുഖങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? അതിനെ പ്രോത്സാഹിപ്പിക്കുക, അത് കൈക്കൊള്ളാം. അങ്ങനെയാണ് രൂപഗോസ്വാമി നിർദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഭക്ഷണം ആവശ്യമായ നാവിനെ തൃപ്തിപ്പെടുത്താൻ രുചികരമായ വസ്തുക്കൾ കൂടിയേ തീരൂ. അങ്ങനെയുള്ള ഘട്ടത്തിൽ നാവിന്റെ തൃപ്തിക്ക് എന്നതിനേക്കാൾ ഉപരി കൃഷ്ണന്റെ തൃപ്തിക്കായി രുചികരമായ സാധനങ്ങൾ ഉണ്ടാക്കി കൃഷ്ണന് സമർപ്പിക്കുക. അപ്പോൾ അത് ത്യാഗമായി ഭവിക്കുന്നു. ഈ രുചികരമായ ഭക്ഷണ സാധനങ്ങൾ കൃഷ്ണന് സമർപ്പിക്കുന്നതിന് മുമ്പ് ഭക്ഷിക്കരുത്. കൃഷ്ണന് സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കും എന്നുള്ള ഈ വ്രതമാണ് പരിത്യാഗം. ഈ പരിത്യാഗത്തിലൂടെ ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ കഴിയും. അപ്പൊ നമുക്ക് ഉദാഹരണം എങ്ങനെയാ പറയണത്? നമുക്ക് ഭക്ഷണം ആവശ്യമാണ്, നാവിനെ തൃപ്തിപ്പെടുത്താൻ രുചികരമായ വസ്തുക്കൾ കൂടിയേ തീരും. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നാവിന്റെ തൃപ്തിയേക്കാൾ ഉപരി നമ്മൾ ഭഗവാന്റെ തൃപ്തിക്കായിട്ട് രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കാം. അത് അപ്പൊ എന്തായി? ത്യാഗമായിട്ട് മാറി. അങ്ങനെ ആ ഭക്ഷണ സാധനങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ കഴിക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പൊ കൃഷ്ണന് സമർപ്പിക്കാത്തതൊക്കെ നമ്മൾ നിരാകരിക്കും എന്നുള്ളൊരു വ്രതം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് പറയാം? പരിത്യാഗം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാന് സമർപ്പിക്കാത്തതൊക്കെ നമ്മൾ നിരാകരിക്കും എന്നുള്ള വ്രതമാണ് എന്ത്? പരിത്യാഗം എന്ന് പറയുന്നത്. ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ ഒക്കെ നിരാകരിക്കുക, അതിന് നമുക്ക് പരിത്യാഗം എന്ന് പറയാം. ഭൗതികമായതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നിർവ്യക്തിഗതവാദികൾ കഠിനമായ തപോനുഷ്ഠാനങ്ങൾ നടത്തിയേക്കാം. എന്നാൽ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അവർക്ക് നഷ്ടമാകുന്നു. അതുകൊണ്ട് അവരുടെ പരിത്യാഗം സമ്പൂർണ്ണം നേടാൻ അപര്യാപ്തമായി തീരുന്നു. ഭക്തിയുടെ സേവനമായി ഒരു ബന്ധവുമില്ലാത്ത ഇത്തരം കൃത്രിമ പരിത്യാഗം ശീലിച്ചതിന്റെ ഫലമായി പതനം സംഭവിച്ച് വീണ്ടും ഭൗതിക മാലിന്യങ്ങളിലാക്കി ആകർഷപ്പെട്ടു പോയ നിർവ്യക്തിഗതവാദികൾ ധാരാളമാണ്. അപ്പൊ ഇവിടെ പരിത്യാഗം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത് നമ്മൾ കണ്ടു. നാലാമത്തെ പരിത്യാഗം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കും എന്നുള്ളൊരു പദത്തെ നമുക്ക് എന്ത് പറയാം? പരിത്യാഗം എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെന്താ പറഞ്ഞത്? ഭൗതികമായതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നിർവ്യക്തിഗതവാദികൾ കഠിനമായ തപോനുഷ്ഠാനങ്ങൾ നടത്താം. എന്നാല് ഭക്തിയുടെ സേവനം ഭൗതികമായിട്ടുള്ളതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി വ്യക്തിവാദികളല്ല, നിർവ്യക്തിഗതവാദികൾ എന്ത് ചെയ്യും? കഠിനമായിട്ടുള്ള തപാനുഷ്ഠാനങ്ങളൊക്കെ നടത്താം. പക്ഷെ അവർക്ക് എന്തുണ്ടാവില്ല? നിർവ്യക്തിഗതവാദികളാണല്ലേ, അപ്പൊ വ്യക്തി സേവനം ചെയ്യാനായിട്ട് അവർക്ക് അവസരം ഉണ്ടാവില്ല. അതുകൊണ്ട് അവരുടെ പരിത്യാഗം ഒരിക്കലും എന്താകില്ല? സമ്പൂർണമാവില്ല എന്ന് പറഞ്ഞ അപര്യാപ്തമാവാണ് ചെയ്യുന്നത്. ഭക്തിയുടെ സേവനമായി ഒരു ബന്ധമില്ലാത്തത് കൊണ്ട് ഈ കൃത്രിമ പരിത്യാഗം ശീലിച്ചതിന്റെ ഫലമായി പതനം സംഭവിച്ച് വീണ്ടും അവരെവിടേക്ക് വരാണ്? ഈ ഭൗതിക മാലിന്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടു പോയ നിർവ്യക്തിഗതവാദികൾ ധാരാളം. അപ്പൊ വീണ്ടും ഈ ഒരു ഭൗതിക ലോകത്തിലേക്ക് തന്നെ വരേണ്ടി വരും. കാരണം അവർക്ക് ഭഗവാനെ സേവിക്കാനുള്ള അവസരം കിട്ടുന്നില്ല. അവർ ഭഗവാനെ വ്യക്തിവല്ലാത്ത രൂപത്തിൽ, നിർവ്യക്തിക രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും അവർക്ക് ഈ മാലിന്യം നിറഞ്ഞ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടതായിട്ട് വരും.
പരിത്യാഗികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഔദ്യോഗികമായി സന്യാസിമാരായുള്ളവർ ഇക്കാലത്തുമുണ്ട്. ഭൗതിക അസ്തിത്വം മിഥ്യയാണെന്നും ആത്മീയ അസ്തിത്വമാണ് സത്യമെന്നും അവർ പുറമേക്ക് പറയും. ഇങ്ങനെ ഭൗതിക ലോകം തെറ്റിച്ചതായി അവർ കൃത്രിമമായി പ്രകടിപ്പിക്കും. എന്നാലും ഭക്തിയുടെ സേവനത്തിൽ എത്തിച്ചേരാത്തത് കൊണ്ട് അവർക്ക് ലക്ഷ്യം നേടാനാവാതെ വരുന്നു. ഭൂതദയാപരവും രാഷ്ട്രീയവും ആയ ഭൗതിക പ്രവർത്തനങ്ങളിലേക്കും അവർ മടങ്ങുന്നു. ജഗത് മിഥ്യയാണെന്ന് പറഞ്ഞ് എല്ലാം ഇട്ടെറിഞ്ഞ് സന്യാസം സ്വീകരിച്ച കാരണം അവർ ഒരിക്കലും ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാതെ പലരും വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇതിന് അവർ ഒരിക്കലും ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാത്തതാണ്. ഒരു മിനിറ്റ്. പരിത്യാഗികളെന്ന് ഭഗവാന് ഭക്തിയുടെ പറയുമ്പോഴല്ലേ പരിത്യാഗികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഔദ്യോഗികമായ സന്യാസിമാരായുള്ളവർ ഇക്കാലത്തുണ്ട്. അവരെങ്ങനെയാണ്? അവര് പരിത്യാഗികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കും. പക്ഷെ അവരെങ്ങനെയാണ്? ഭൗതിക അസ്തിത്വം മിഥ്യയാണെന്നും ആത്മീയ അസ്തിത്വമാണ് സത്യമാണെന്ന് അവർ പുറമേക്ക് പറയെങ്കിലും ഭൗതിക ലോകം തെറ്റിച്ചതായിട്ട് അവർ കൃത്രിമമായി പ്രകടിപ്പിക്കും. പക്ഷെ അവരെങ്ങനെയായിരിക്കും? നമ്മള് കപട സന്യാസികളെ പോലെ അവര് എങ്ങനെയായിരിക്കും? അവര് പക്ഷെ ഉള്ളുകൊണ്ട് അവരിതൊന്നും പാലിക്കുന്നവരായിരിക്കില്ല. എന്നാൽ ഭക്തിയുടെ സേവനത്തിൽ എത്തിച്ചേരാത്തത് കൊണ്ട് അവർക്ക് ലക്ഷ്യം നേടാനാവാതെ വരുന്നു. കാരണം ഭഗവാന്റെ നിർവ്യക്തിഗത രൂപത്തെയാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭക്തിയുടെ സേവനമൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഭഗവാനെ സേവിക്കാനുള്ള അവസരങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് ലക്ഷ്യത്തിലെത്താനാവാതെ പോകും. ഭൂതദയാപരവും രാഷ്ട്രീയവുമായ ഭൗതിക പ്രവർത്തനങ്ങളിലേക്കും അവർ മടങ്ങുന്നു. ജഗത്ത് മിഥ്യയാണെന്ന് പറഞ്ഞ് എല്ലാം ഇട്ടെറിഞ്ഞ് സന്യാസം സ്വീകരിച്ച പലരും വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇതിന് കാരണം അവർ ഒരിക്കലും ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാത്തതിന്. കാരണം അവർ ഒരിക്കലും ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കാത്തത് കൊണ്ട്, വ്യക്തിരൂപത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ട് ഭൗതിക ലോകം മിഥ്യയാണെന്ന് പറയുന്ന പല സന്യാസിമാരും എന്ത് ചെയ്യാണ്? പിന്നെ വീണ്ടും അവര് ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ മടങ്ങിയിട്ടുണ്ട്. കാരണം അവർക്ക് ഒരിക്കലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അഭയം തേടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് അതിന് കാരണം. ഭക്തിയുടെ സേവനത്തിൽ ആത്മീയ ആചാര്യൻ എങ്ങനെയാകണം? അടുത്തതിൽ പറയുന്നത് ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്താലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. അപ്പൊ എന്താണ് ഭക്തിയുടെ സേവനത്തിൽ ഒരു ആചാര്യൻ എങ്ങനെയാണ് ആകേണ്ടത്? അഞ്ചാമത്തെ ആൻസർ എന്താ പറയുന്നത്? ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്താലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. പിന്നെ യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്നാൽ ചിലപ്പോൾ ആരും അധികാരപ്പെടുത്താതെ സ്വന്തം ഉത്സാഹത്തിൽ ആചാര്യനായി തീരുന്നവൻ ശിഷ്യസംഖ്യയുടെ ആധിക്യത്തിലും അളവറ്റ ധനത്തിലും മതിമറന്നു പോയെന്ന് വരും. അങ്ങനെയുള്ളവൻ ഒന്നാം കിടയിലുള്ള ആചാര്യനല്ല. ഇത്തരം കാര്യങ്ങളിൽ മതിമറന്നു പോയാൽ അയാളുടെ ഭക്തിയുടെ സേവനത്തിന് ഇളക്കം തട്ടും. അതിനാൽ ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ അടിയുറച്ചു നിൽക്കണം. അപ്പൊ എങ്ങനെയുള്ളവനായിരിക്കണം ആചാര്യൻ? ഭക്തിയുടെ സേവനത്തിൽ ആചാര്യം എങ്ങനെയാണ് ആകേണ്ടത്? ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്താലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. പിന്നെ ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്നവനായിരിക്കണം ആര്? ഒരു ആചാര്യൻ എന്ന് പറയുന്നത്. ഇതാണ് അഞ്ചാമത്തതിന്റെ ആൻസർ. അല്ലാതെ ചിലപ്പോൾ ചിലരെന്താണ് ആരും അധികാരപ്പെടുത്താതെ തന്നെ സ്വന്തം ഉത്സാഹത്തിൽ ആചാര്യനായി തീരും. അങ്ങനെയുള്ളവരെന്താണ് ആ ശിഷ്യന്മാരുടെ സംഖ്യ കണ്ടിട്ട് അവരുടെ അത് കണ്ടിട്ട് അല്ലെങ്കിൽ അളവറ്റ ധനത്തില് മതിമറന്നു പോയെന്ന് വരും. അങ്ങനെയുള്ളവരൊരിക്കലും ഒന്നാം കിട ആചാര്യനല്ല എന്ന് പറയാണ്. അവരുടെ ഭക്തിയുടെ സേവനത്തിന് എങ്ങനെ സംഭവിക്കും? അവരിതൊക്കെ മറന്നു പോകുന്നത് കൊണ്ട് അവരുടെ ഭക്തിയുടെ സേവനത്തിന് ഇളക്കം തട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മള് ഒരു ആചാര്യൻ എന്ന് പറയുന്നത് ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്താലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്നവനായിരിക്കണം ഒരു ആചാര്യൻ. കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് സംഭവിക്കുന്നത്, കൃഷ്ണാവബോധമുള്ള ആൾ സ്വാഭാവികമായും പവിത്രീകരിക്കപ്പെട്ടതിനാൽ ചിന്തയിലോ പ്രവൃത്തിയിലോ മറ്റൊരു തരത്തിലുമുള്ള പവിത്രീകരണ കർമ്മങ്ങൾ അയാൾക്ക് ആവശ്യമില്ല. കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നതിനാൽ അയാൾ എല്ലാ സദ്ഗുണങ്ങളും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. യോഗമുറകൾക്ക് ആവശ്യമുള്ള എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അയാൾ അനുസരിക്കുന്നുമുണ്ട്. ഇത്തരം നിയമങ്ങളും മറ്റു ഭക്തൻ സ്വയം ശീലിച്ചിട്ടുമുണ്ട്.
അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരാൾ സ്വാഭാവികമായിട്ടും പവിത്രീകരിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാകും. അതുകൊണ്ട് ചിന്തയിലും പ്രവൃത്തിയിലും മറ്റു തരത്തിലുള്ള പവിത്രീകരണ കർമ്മങ്ങൾ അയാൾക്ക് ആവശ്യമില്ല. അയാൾ ഓൾറെഡി എങ്ങനെയായിരിക്കും? പവിത്രീകരിക്കപ്പെട്ട വ്യക്തിയായിരിക്കും. കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തപ്പെട്ടതിനാൽ അയാൾ എല്ലാ സദ്ഗുണങ്ങളും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. യോഗമുറകൾക്ക് ആവശ്യമുള്ള എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അയാൾ അനുസരിക്കുന്നുമുണ്ട്. ഇത്തരം നിയമങ്ങളും മറ്റും ഭക്തൻ സ്വയം ശീലിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ നിയമങ്ങളും ആ വ്യക്തി ശീലിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഉയർത്തപ്പെട്ടിരിക്കുന്ന അയാൾക്ക് എല്ലാ സദ്ഗുണങ്ങളും നേടിക്കഴിഞ്ഞ ഒരു വ്യക്തിയായിരിക്കും. കൃഷ്ണാവബോധത്തിലേക്ക് ഉയർന്നുകൊണ്ട് തന്നെ യോഗമുറകൾക്ക് ആവശ്യമായ എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അയാൾ അനുസരിക്കുന്നുണ്ടാകും. ഇത്തരം നിയമങ്ങളും മറ്റു ഭക്തൻ സ്വയം ശീലിച്ചിട്ടുമുണ്ട്. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തപ്പെട്ട് കഴിഞ്ഞാല്, കാരണം ഓൾറെഡി പവിത്രീകരിക്കപ്പെട്ടത് കാരണം കൊണ്ട് വേറൊരു പവിത്രീകരണ കർമ്മത്തിന്റെ ആവശ്യം അയാൾക്ക് ഉണ്ടാകുന്നില്ല. അയാൾക്ക് എല്ലാ തരത്തിലുള്ള സദ്ഗുണങ്ങളും നേടിക്കഴിഞ്ഞിട്ടുണ്ടാവും. യോഗമുറകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അയാൾക്ക് അനുസരിക്കാൻ സാധിക്കും. അതൊക്കെ ഒരു ഭക്തൻ ശീലിച്ചിട്ടുണ്ടായിരിക്കും. നല്ലൊരു യോഗ്യതയായി കണക്കാക്കപ്പെടുന്ന അഹിംസ എന്ന ഗുണം ഒരു മൂർത്തമായ ഉദാഹരണമാണ്. ഭക്തൻ സ്വഭാവേന അഹിംസാവാദിയാണ്. അതുകൊണ്ട് അഹിംസ വിശേഷവിധിയായി പരിശീലിക്കേണ്ട ആവശ്യമില്ല. ചിലർ സസ്യാഹാര പ്രസ്ഥാനത്തിലും മറ്റും ചേർന്ന് പവിത്രീകരണം തേടാറുണ്ട്. എന്നാൽ ഭക്തൻ പരപ്രേരണ കൂടാതെ തന്നെ സസ്യാഹാരിയാണ്. അതുകൊണ്ട് ഇത്തരം പവിത്രീകരണം ആവശ്യമില്ല. ഒരു നല്ലൊരു യോഗ്യതയായിട്ട് കണക്കാക്കപ്പെടുന്നതാണ് അഹിംസ എന്ന ഗുണം. ഒരു മൂർത്തമായ ഒരു ഉദാഹരണം. ഭക്തൻ സ്വഭാവേന എങ്ങനെയാണ്? അഹിംസാവാദിയാണ് ഒരു ഭക്തൻ. അതുകൊണ്ട് അഹിംസ വിശേഷവിധിയായി പരിശീലിക്കേണ്ട ആവശ്യമില്ല. ചിലർ സസ്യാഹാര പ്രസ്ഥാനത്തിലും മറ്റു ചിലർ ചേർന്ന് പവിത്രീകരണം തേടാറുണ്ട്. എന്നാൽ ഭക്തൻ പരപ്രേരണ കൂടാതെ തന്നെ സസ്യാഹാരിയാണ്. അതുകൊണ്ട് ഇത്തരം പവിത്രീകരണം ആർക്കും ആവശ്യം വരുന്നില്ല? ഒരു ഭക്തന് ആവശ്യം വരുന്നില്ല. ഭക്തൻ കൃഷ്ണാവബോധത്തിൽ വിശേഷിച്ച് പരിശീലനം തേടേണ്ടതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും അവനിൽ താനെ വികാസം പ്രാപിച്ചുകൊള്ളും. അപ്പൊ കൃഷ്ണാവബോധത്തില് വിശേഷിച്ച് പരിശീലനം തേടേണ്ട എന്നതിന് ധാരാളം ഉദാഹരണങ്ങൾ. എന്താണ്? ദേവന്മാരുടെ എല്ലാ തരത്തിലുള്ള സദ്ഗുണങ്ങളും തന്നെത്താനെ വികസനം പ്രാപിച്ചു വരുമാർക്ക്? ഒരു ഭക്തന്, കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക്. കാരണം കൃഷ്ണാവബോധത്തിലേക്ക് വരുമ്പോ ആ വ്യക്തി എവിടേക്ക് ഉയരാണ്? വിശുദ്ധ സത്യത്തിലേക്ക് ഉയരാണ് ചെയ്യുന്നത്. ബോധപൂർവം സസ്യാഹാരം ശീലിക്കുന്നവനോ അഹിംസ പാലിക്കാൻ ശ്രമിക്കുന്നവനോ ഭൗതികമായ തോത് വെച്ച് നോക്കുമ്പോൾ യോഗ്യതകൾ ഉണ്ടായിരിക്കാം. എന്നാൽ ഒരു ഭക്തനായി തീരാൻ ഈ യോഗ്യതകൾ അപര്യാപ്തമാണ്. സസ്യാഹാരിയോ അഹിംസാവാദിയോ ഭക്തനായി കൊള്ളണമെന്നില്ല. അതേസമയം ഒരു ഭക്തൻ ഒരേ സമയം തന്നെ സ്വയം സസ്യാഹാരിയും അഹിംസാവാദിയുമായിരിക്കും. അതുകൊണ്ട് സസ്യാഹാരിതത്വമോ അഹിംസയോ ഭക്തിക്ക് നിദാനമല്ലെന്ന് നമ്മുടെ നിഗമനം. അപ്പൊ ബോധപൂർവം സസ്യാഹാരം ശീലിക്കുന്നവനോ അഹിംസ പാലിക്കാൻ ശ്രമിക്കുന്നവനോ ഭൗതികമായ തോത് വെച്ച് നോക്കുമ്പോൾ യോഗ്യതകൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഒരു വ്യക്തിക്ക് ഭക്തനാകാനായിട്ട് ഈ യോഗ്യതകളൊന്നും പോരാ. അപ്പൊ ചിലർ നമ്മൾ പറയല്ലോ, ചിലർ എന്താണ് ജന്മനാ തന്നെ സസ്യാഹാരം കഴിച്ച് ശീലിച്ചവരായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഹിംസകളൊന്നും ചെയ്യാത്തവരായിരിക്കാം. പക്ഷെ അത് അവരുടെ ഒരു യോഗ്യത അല്ല ഭക്തനാവാനായിട്ട്. ഭക്തനായി തീരാൻ ഈ യോഗ്യതകൾ അപര്യാപ്തമാണ്. കാരണം ഒരു സസ്യാഹാരി അല്ലെങ്കിൽ ഒരു അഹിംസാവാദിയായിട്ടുള്ള ഒരു വ്യക്തി ഭക്തനായി കൊള്ളണമെന്നില്ല. അതേസമയം തന്നെ ഒരു ഭക്തൻ തന്നെ സ്വയം സസ്യാഹാരിയോ അഹിംസാവാദിയോ ആയിരിക്കും. അതുകൊണ്ട് സസ്യാഹാരിത്വമോ അഹിംസയോ ഭക്തിക്ക് നിദാനമല്ലെന്ന് നമുക്ക് നമ്മുടെ നിഗമനം ഇവിടെ പറയാണ്. അപ്പൊ ഒരു ഭക്തൻ സസ്യാഹാരി ആണെങ്കിൽ സസ്യാഹാരങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ, അഹിംസാവാദി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമുക്കൊരു ഭക്തനായിട്ട് കണക്കാക്കാൻ സാധിക്കണമെന്നില്ല. ഒരു ഭക്തൻ ഒരേ സമയം തന്നെ സ്വയം സസ്യാഹാരിയും അഹിംസാവാദിയുമായിരിക്കും. പക്ഷെ സസ്യാഹാരിയും അഹിംസാവാദിയുമായിരിക്കും ഒരു ഭക്തൻ എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് സസ്യാഹാരിത്വം അഹിംസയോ ഭക്തിക്ക് നിദാനമല്ലെന്നാണ് പറയുന്നത്. കാരണം ഇതുണ്ടെങ്കിൽ ഒരു ഭക്തനായിരിക്കണം എന്നില്ല. ഇതില്ലാത്തൊരു വ്യക്തിയാണെങ്കിലും എന്താണ് അതില് വന്ന് ക്രമേണ അത് ഭക്തനാകാനായിട്ട് സാധിക്കുകയും ചെയ്യാം. അപ്പൊ അല്ലാതെ ഒരു വ്യക്തി നമ്മളോട് പറയാണ് ഞാൻ ഓൾറെഡി സസ്യാഹാരം മാത്രമേ കഴിക്കുള്ളൂ, അഹിംസ അതൊന്നും ചെയ്യുന്നില്ല എങ്കിൽ ആ വ്യക്തി ആരാവണമെന്നില്ല, അതൊരു ഭക്തനാവണമെന്ന് നിർബന്ധമില്ല. നാരദമുനിയുടെ ഉപദേശം കേട്ട ഒരു നായാട്ടുകാരൻ ഉത്തമ ഭക്തനായി മാറിയ കഥ സ്കന്ദപുരാണത്തിലുണ്ട്. നമുക്കറിയല്ലേ, ഉത്തമ ഭക്തനായി തീർന്നപ്പോൾ ഒരു എറുമ്പിനെ പോലും കൊല്ലാൻ അയാൾ തയ്യാറായില്ല. ഭക്തിസേവനം മൂലമുണ്ടാകുന്ന ഈ മാറ്റം കണ്ട് നാരദമുനിയുടെ സുഹൃത്തായ പർവ്വതമുനി ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട നായാട്ടുകാര, എറുമ്പിനെ പോലും കൊല്ലാൻ സമ്മതമില്ലാത്ത നിന്റെ ഭാവത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല.
ഭക്തിഭാവം വളർത്തിയെടുക്കുന്ന വ്യക്തികളിൽ സദ്ഗുണങ്ങളെല്ലാം തനിയെ രൂപം കൊണ്ടുകൊള്ളും. ഭക്തൻ ഒരിക്കലും പരദുഃഖത്തിന് ഇടം കൊടുക്കുകയില്ല. അപ്പൊ ഭക്തിഭാവം ഉണ്ടാകുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ്, സദ്ഗുണങ്ങള് തന്നെത്താനെ രൂപം കൊണ്ടുവരും. ഒരിക്കലും ഒരു ഭക്തൻ എന്താഗ്രഹിക്കുന്നില്ല, പരദുഃഖം, മറ്റുള്ളവരുടെ ദുഃഖത്തിന് ഒരിക്കലും ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും ഒരു ഭക്തൻ മറ്റുള്ളവരുടെ ദുഃഖം കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പറയാ, ഭക്തിഭാവം വളർന്നു വരുമ്പോ തന്നെ ആ വ്യക്തികളിൽ എന്തുണ്ടാവും, സദ്ഗുണങ്ങളും തന്നെത്താനെ രൂപം കൊണ്ടുവരും. അതുകൊണ്ടാണ് ഒരു നായാട്ടുകാരൻ ഭക്തനായിട്ട് മാറിയപ്പോ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ അയാൾ തയ്യാറാകാതിരുന്നത് എന്ന്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഭക്തൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, പരദുഃഖത്തിന് ഇടം കൊടുക്കുന്നില്ല എന്ന് പറയാണ് ഇവിടെ. ശാരീരികമായ ശുദ്ധീകരണ പ്രവർത്തനം, തപോനുഷ്ഠാനങ്ങൾ, മനസ്സമാധാനം, പ്രജ്ഞയുടെ പവിത്രീകരണം തുടങ്ങിയവ എല്ലാം ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് താനെ വെളിപ്പെടുമെന്ന് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് താനെ വെളിപ്പെടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ശാരീരികമായ ശുദ്ധീകരണ പ്രവർത്തനം, തപോനുഷ്ഠാനങ്ങള്, മനസമാധാനം, പ്രജ്ഞയുടെ പവിത്രീകരണം. പ്രജ്ഞ എന്ന് വെച്ചാൽ നമ്മുടെ അവബോധം, ആ ഒരു അവബോധത്തിന്റെ പവിത്രീകരണം. ഇതൊക്കെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര് താനെ വെളിപ്പെടുന്ന ഗുണങ്ങളാണ്. ശാരീരികമായ ശുദ്ധീകരണ പ്രവർത്തനങ്ങള്, തപോനുഷ്ഠാനങ്ങള്, മനസമാധാനം, പ്രജ്ഞയുടെ പ്രവൃത്തികരണം. ഇതൊക്കെ ഒരു ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവന് താനെ വെളിപ്പെടുന്ന ഗുണങ്ങളാണ് ഈ പറഞ്ഞ നാലെണ്ണം. ശാരീരികമായ ശുദ്ധീകരണ പ്രവർത്തനങ്ങള്, തപോനുഷ്ഠാനങ്ങള്, സമാധാനം, പ്രജ്ഞയുടെ പവിത്രീകരണം. ആറാമത്തതിന്റെ ആൻസർ ആണത്. 9 തരം ഭക്തിയുടെ സേവനം ഉണ്ടെന്ന് രൂപഗോസ്വാമി പറയുന്നത്. ഏതൊക്കെയാണത്? 9 തരം ഭക്തിയുടെ സേവനം: ശ്രവണം, കീർത്തനം, ജപം എന്ന് പറയുന്നത്, സ്മരണം, പിന്നെന്താണ് പാദസേവനം, ആരാധനം, പ്രാർത്ഥന, സുഹൃത്ത് നിലയിലുള്ള കൃഷ്ണസേവനം, അദ്ദേഹത്തിന് വേണ്ടിയുള്ള സർവത്യാഗം. ഇവയിൽ ഓരോന്നും ശക്തമാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഒരിക്കലെങ്കിലും ചെയ്യുന്നവന് സമ്പൂർണ്ണ നേടാനായിട്ട് പ്രയാസമില്ല. നമുക്കറിയുന്ന പറഞ്ഞാൽ മതി, ഇത് പറയാൻ നിൽക്കണ്ട. നമുക്കറിയാലോ, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാറ്റം, നിവേദനം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ സമ്പൂർണ്ണം നേടാനായിട്ട് ഒരു പ്രയാസവും ഇല്ലെന്നാണ് പറയുന്നത് നവവിധ ഭക്തിയിൽ. ഇവയിൽ ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിച്ച് സമ്പൂർണത കൈവരിച്ചതിന് മൂർത്തമായ ഉദാഹരണങ്ങളുണ്ട്. എന്തൊക്കെയാണ് ഉദാഹരണം പറയുന്നത്? ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം ലക്ഷ്യം നേടിയ ആളാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ ശ്രവണം, നവവിധ ഭക്തിയിലെ ശ്രവണത്തിലൂടെ ലക്ഷ്യത്തിലെത്തിയത് പരീക്ഷിത് മഹാരാജാവ്. ശുകദേവ ഗോസ്വാമി ലക്ഷ്യം പ്രാപിച്ചത് പാരായണത്തിലൂടെ. അപ്പൊ ശ്രവണം കഴിഞ്ഞ് കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമി ലക്ഷ്യത്തിലെത്തി. സ്മരണത്തിലൂടെ പ്രഹ്ലാദ മഹാരാജാവ് ലക്ഷ്യത്തിലെത്തി. പിന്നെ ഭഗവാന്റെ പാദങ്ങൾ തഴുകി അദ്ദേഹത്തിന് സുഖം നൽകിക്കൊണ്ട് ലക്ഷ്മി ദേവി ലക്ഷ്യത്തിലെത്തി. പൃഥു മഹാരാജാവ് ക്ഷേത്രാരാധന കൊണ്ടും അക്രൂരൻ പ്രാർത്ഥനകൾ കൊണ്ടും ഹനുമാൻ സേവനത്തിലൂടെയും ലക്ഷ്യം കണ്ടപ്പോൾ അർജുനൻ സുഹൃത് ഭാവത്തിലാണ് അത് സാധിച്ചത്. തനിക്കുള്ളത് മുഴുവൻ കൃഷ്ണനെ സമർപ്പിച്ച് മഹാബലി ഭക്തിയുടെ സേവനത്തിന്റെ സമ്പൂർണതയിലെത്തി. അപ്പോ ഇതിൽ നവവിധ ഭക്തിയുടെ സേവനത്തിലൂടെ ലക്ഷ്യത്തിലെത്തിയവര് ഓരോ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു. ശ്രവണത്തില് പരീക്ഷിത് മഹാരാജാവ്, സുഖദേവ ഗോസ്വാമി ഭാഗവത പാരായണത്തിലൂടെ, സ്മരണത്തിലൂടെ പ്രഹ്ലാദകുമാരൻ, ഭഗവാന്റെ പാദങ്ങൾ തഴുകി ലക്ഷ്മി ദേവി, അതായത് പാദസേവനം. പൃഥു മഹാരാജാവ് ക്ഷേത്രാരാധന കൊണ്ട്, അക്രൂരൻ പ്രാർത്ഥന കൊണ്ട്, ഹനുമാൻ സേവനത്തിലൂടെ, അർജുനൻ സുഹൃദ്ഭാവത്തിലൂടെ, മഹാബലി എന്താണ് ആത്മനിവേദനം. തനിക്കുള്ളതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിന്റെ സമ്പൂർണതയിലേക്ക് എത്താനായിട്ട് സാധിച്ചു. ഏഴാമത്തതിന്റെ ആൻസർ ഈ പറഞ്ഞ 9നും ഒരുമിച്ച് പ്രാവർത്തികമാക്കിയതിന് ഉദാഹരണം ഉണ്ട്. ഇനി ഈ പറഞ്ഞ ഇതിപ്പോ ഓരോരുത്തരാണ് ചെയ്തത് അല്ലെ. ഈ പറഞ്ഞ 9ഉം ഈ നവവിധ ഭക്തിയിലൂടെ മുഴുവനും പ്രാവർത്തികമാക്കിയത് ആരാണ്? അംബരീഷ് മഹാരാജാവ്. അദ്ദേഹം അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ, ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറയുന്നതാണ് ഏറ്റവും പ്രധാനം. ശുകദേവ ഗോസ്വാമി പറയുന്നു, അംബരീക്ഷ മഹാരാജാവ് കൃഷ്ണന്റെ പാദകമലങ്ങളെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ പ്രകീർത്തിച്ചു. കൈകൾ കൊണ്ട് ഭഗവാന്റെ ക്ഷേത്രം കഴുകി വൃത്തിയാക്കി, കാതുകളെ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ കേൾക്കാൻ വേണ്ടി നിയോഗിച്ചു. ഭഗവാന്റെ മനോഹരമായ രൂപം കാണാൻ കണ്ണുകളും, ഭഗവത് ഭക്തന്മാരുമായിട്ട് ബന്ധം പുലർത്താൻ ശരീരം, അന്യരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ ഒന്നിച്ചിരിക്കുകയും ഒന്നിച്ചുണ്ണുകയോ വേണ്ടി വരും. ഇത്തരത്തിൽ ആ ശരീരം പരസ്പരം സ്പർശിക്കുമല്ലോ.
അംബരീഷിന്റെ ശുദ്ധ ഭക്തന്മാരുമായി മാത്രമേ സമ്പർക്കം പുലർത്തിയിരുന്നുള്ളൂ. മറ്റുള്ളവരുടെ സ്പർശം അദ്ദേഹം ഒഴിവാക്കിയിരുന്നു. കൃഷ്ണൻ അർപ്പിച്ച നിവേദ്യം രുചിക്കാനായിട്ട് നാവ് ഉപയോഗിച്ചു. ഇങ്ങനെ സകലവിധമായ ഭക്തിത സേവന രീതിയും അദ്ദേഹം പ്രാവർത്തികമാക്കി. മഹാരാജാവായിരുന്നത് കൊണ്ട് പണത്തിന് ദാരിദ്ര്യമില്ലല്ലോ. അതിനാൽ കൃഷ്ണന് വേണ്ടി ഏറ്റവും നല്ല ഭക്ഷണ സാധനങ്ങൾ പാകപ്പെടുത്തി അംബരീഷ് മഹാരാജാവ് നിത്യം നിവേദിച്ചിരുന്നു. ഭഗവാന് നിവേദിച്ചതിന്റെ ഉച്ഛിഷ്ടമാണ് അദ്ദേഹം കഴിച്ചിരുന്നത്. ഇത് നമ്മുടെ ഭഗവത്ഗീതയിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഓരോ അവയവങ്ങളും ഭഗവാന്റെ ഓരോ സേവനത്തിന് ഉപയോഗിച്ചത്. അപ്പൊ അങ്ങനെ എല്ലാവിധം നവവിധ ഭക്തി ഒരുമിച്ച് പ്രാവർത്തികമാക്കിയ ഉദാഹരണമാണ് ആര്? നമ്മുടെ അംബരീഷ് മഹാരാജാവ്. 8ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. വേണ്ടത്ര സമ്പത്തുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം രാജകീയമായ സന്നാഹനങ്ങളാണ് ഭഗവാന് വേണ്ടി എപ്പോഴും ഒരുക്കിയിരുന്നത്. എന്തൊക്കെ വേണമോ അതെല്ലാം തയ്യാറാക്കിയിരുന്നു. അതുമല്ല അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കൃഷ്ണാവബോധത്തിലായിരുന്നു. മഹാഭക്തന്മാരുടെ കാലടികളെ പിന്തുടരണമെന്നാണ് പറഞ്ഞതിന്റെ ആശയം. അപ്പൊ ഇതെല്ലാം പറഞ്ഞത് എന്തിനാണ്? നമ്മള് മഹാഭക്തന്മാരുടെ കാലടികളാണ് പിന്തുടരേണ്ടത്. ഇവിടെ പറഞ്ഞ 9 വിധവും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേണ്ട, ഒരെണ്ണമെങ്കിലും പ്രാവർത്തികമാക്കാമല്ലോ. അംബരീഷിനെ പോലെ എല്ലാം സാധിക്കുമെങ്കിൽ അവയിൽ ഓരോന്നിൽ നിന്നും ഭക്തിയുടെ സേവനത്തിന്റെ സമ്പൂർണ്ണത ലഭ്യമാക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ ഇത് 9ഉം ഒരുമിച്ച് ചെയ്യാനായിട്ട് അംബരീഷ് മഹാരാജാവിന് സാധിച്ചു. അങ്ങനെ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ 9ന്റെയും പരിപൂർണത നമുക്ക് ലഭ്യമാകും. പക്ഷെ അത് സാധിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണെങ്കിലും പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് എന്താണ് നമ്മുടെ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ ഗൗര ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ക്വസ്റ്റ്യൻസിന്റെ എല്ലാം കിട്ടിയല്ലോ അല്ലെ? ആൻസർ പറഞ്ഞ മനസ്സിലായല്ലോ? ഒന്നുകൂടെ ഒന്ന് പറയാമോ? ഹരേ കൃഷ്ണ.